യേശുവിൽ പ്രിയ കുഞ്ഞുമക്കളെ, ഇന്ന് നാം 12-ാം പാഠത്തിലേക്ക് കടക്കുകയാണ്. ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്നാണ് പാഠത്തിൻ്റെ പേര്. പാഠപുസ്തകത്തിൽ നാം പഠിക്കേണ്ട അവസാന പാഠഭാഗമാണ് ഇത്. യേശുവിൻ്റെ പീഡാസഹനവും മരണവും ഉദ്ധാനവുമെല്ലാം അവിടത്തേക്ക് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 18-ാം വാക്യം ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. ചെറിയൊരു അജഗണമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളെ ഞാൻ അനാഥരായി വിടുകയില്ല. ലോക അവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ലോകാവസാനം നിങ്ങളോട് ഉണ്ടായിരിക്കും. ഈ വചനങ്ങളിലൂടെ യേശുവിൻ്റെ നമ്മോടുള്ള സ്നേഹത്തിൻ്റെ പൂർണ്ണത നാം കാണുന്നു. സഭ ക്രിസ്തുവിൻ്റെ പിന്തുടർച്ചയാണ്. യേശുവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് സഭയെ നയിക്കുന്നു. ലോകത്തിന് ദൈവരാജ്യം പകർന്നു നൽകാൻ തെളിയിച്ച ദീപമാണ് സഭ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ ഇത് സാധൂകരിക്കുന്നു. അതോടൊപ്പം ലോകത്തെ പുളിപ്പിക്കുന്ന പുളിമാവായും ലോകത്തിന് രുചി പകരുന്നതും കേടുകൂടാതെ സൂക്ഷിക്കുന്നതുമായ ഉപ്പായും സഭ നിലകൊള്ളുന്നു. പ്രശസ്ത റഷ്യൻ എഴുത്തുകാരനായ റോസോനോവ് യേശുവിനെ കുറിച്ച് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ലോകത്തിലുള്ളവയോ ലോകം തന്നെയോ ക്രിസ്തുവിനേക്കാൾ സുന്ദരമല്ല. അവിടുന്ന് സൂര്യനെ പോലെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നക്ഷത്രങ്ങൾ നിഷ്പ്രഭമായി. അതുപോലെ പ്രശസ്ത ഫ്രഞ്ച് തത്വചിന്തകൻ അബേലാർഡ് യേശുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: പൗലോസിനോട് മർദ്ദലിക്കുന്ന ഒരു തത്വജ്ഞാനിയാകാനോ യേശുവിനെ ധിക്കരിക്കുന്ന ഒരു അരിസ്റ്റോട്ടിൽ ആകാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം യേശുവിൻ്റെ നാമത്തിനല്ലാതെ സ്വർഗത്തിന് കീഴിലുള്ള ഒന്നിനും എന്നെ രക്ഷിക്കാൻ സാധിക്കുകയില്ല. ഇതുപോലെ നിരവധി പ്രശസ്ത എഴുത്തുകാരും തത്വചിന്തകരും തങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കുകയും ആകർഷിക്കുകയും ചെയ്ത വ്യക്തിയായി യേശുവിനെ പ്രകീർത്തിച്ചിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദനും മഹാത്മാഗാന്ധിയുമെല്ലാം ആ ഗണത്തിൽപ്പെട്ട വ്യക്തികളാണ്. വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ വഴി നാം യേശുവിനെ കുറിച്ച് അറിയുന്നു. അതിലൂടെ തന്നെ യേശു നമ്മോട് സംസാരിക്കുകയും ചെയ്തു. തൻ്റെ ജീവിത കാലഘട്ടത്തിൽ യേശു ദൈവവചനം വ്യാഖ്യാനിച്ചു കൊടുത്തതുപോലെ സഹായകനായ പരിശുദ്ധാത്മാവ് വഴി യേശു ഇന്നും വിശുദ്ധ ലിഖിതങ്ങൾ നമുക്ക് വ്യാഖ്യാനിച്ചു തരുന്നു. യേശുവിൻ്റെ വചനം നിരന്തരം വായിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതോടൊപ്പം സഭാ അംഗങ്ങൾ എന്ന നിലയിൽ സഭയെ സ്നേഹിക്കുകയും സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുകയും വേണം. ഫെബ്രുവരി മാസത്തിലാണ് വാർഷിക പരീക്ഷ നടക്കുന്നത്. 7 മുതൽ 12 വരെയുള്ള പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. ആദ്യ ടേമിലെ പോലെ ഓൺലൈനായിട്ടായിരിക്കും പരീക്ഷ നടക്കുന്നത്. അന്ന് നടന്ന പരീക്ഷയിൽ ചോദിച്ച മോഡലിലുള്ള ചോദ്യങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മുടെ പാഠഭാഗങ്ങൾ തീർന്നതിന് ശേഷം നിങ്ങൾക്ക് തരുന്നതാണ്. നല്ലൊരാഴ്ച എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ ആഴ്ചയിലെ പാഠഭാഗം നമുക്ക് തീർക്കും.